ಕುನಿಲ್ ಶಾಲೆಯ ವಿದ್ಯಾರ್ಥಿ ಜಯಾನ್ ಇಸ್ಮಾಯಿಲ್ ಕರಾಟೆಯಲ್ಲಿ ರಾಷ್ಟ್ರ ಅಂತಾರಾಷ್ಟ್ರೀಯ ಸಾಧನೆ. ಕುನಿಲ್ ಶಾಲೆಯ 6ನೇ ತರಗತಿ ವಿದ್ಯಾರ್ಥಿ ಜಯಾನ್ ಇಸ್ಮಾಯಿಲ್ ಕರಾಟೆ ಕ್ಷೇತ್ರದಲ್ಲಿ ಗಮನಾರ್ಹ ಸಾಧನೆ ಮಾಡಿ ಶಾಲೆ ಹಾಗೂ ಊರಿಗೆ ಕೀರ್ತಿ ತಂದಿದ್ದಾನೆ. ಕಳೆದ 3 ವರ್ಷಗಳಿಂದ ಕುನಿಲ್ ಶಾಲೆ ಹಾಗೂ ಕುಂಬಳೆ JSK ಡೋಜೋದಲ್ಲಿ ಕರಾಟೆ ತರಬೇತಿ ಪಡೆಯುತ್ತಿರುವ ಜಯಾನ್ ಜಿಲ್ಲಾ, ರಾಜ್ಯ ಮತ್ತು ರಾಷ್ಟ್ರೀಯ ಮಟ್ಟದ ಸ್ಪರ್ಧೆಗಳಲ್ಲಿ ಚಿನ್ನದ ಪದಕಗಳನ್ನು ಗೆದ್ದು ತನ್ನ ಪ್ರತಿಭೆಯನ್ನು ಸಾಬೀತುಪಡಿಸಿದ್ದಾನೆ. ಇತ್ತೀಚೆಗೆ ತ್ರಿಶೂರ್ನಲ್ಲಿ ನಡೆದ JSKA ಇಂಟರ್ನ್ಯಾಷನಲ್ ಕರಾಟೆ ಚಾಂಪಿಯನ್ಶಿಪ್ ಅಂಡರ್ 13 ವಿಭಾಗದಲ್ಲಿ ಚಿನ್ನದ ಪದಕ ಹಾಗೂ ಕುಮಿಟೆ ವಿಭಾಗದಲ್ಲೂ ಸ್ವರ್ಣ ಪದಕವನ್ನು ಗೆದ್ದಿದ್ದಾನೆ. ಇದಲ್ಲದೆ ಕೊಚ್ಚಿಯಲ್ಲಿ ನಡೆದ ರಾಷ್ಟ್ರೀಯ ಕರಾಟೆ ಸ್ಪರ್ಧೆಯಲ್ಲಿ ಜೂನಿಯರ್ ವಿಭಾಗದ ಓಪನ್ ಕರಾಟೆಯಲ್ಲಿ ಬೆಳ್ಳಿ ಪದಕ ಪಡೆದು ಮತ್ತೊಂದು ಸಾಧನೆ ಮಾಡಿದ್ದಾನೆ. ತನ್ನ ಸಾಧನೆಗೆ ಶಾಲೆಯ ಸಹಪಾಠಿಗಳು, ಗುರುಗಳು ಹಾಗೂ ವಿಶೇಷವಾಗಿ ಕುನಿಲ್ ಶಾಲೆಯ ಆಡಳಿತ ಮಂಡಳಿಯ ಪ್ರೋತ್ಸಾಹ ಕಾರಣವಾಗಿದೆ ಎಂದು ಜಯಾನ್ ತಿಳಿಸಿದ್ದಾನೆ. ತನ್ನ ಸಾಧನೆಗೆ ಬೆಂಬಲ ನೀಡಿದ ಎಲ್ಲರಿಗೂ ಕೃತಜ್ಞತೆ ಸಲ್ಲಿಸಿದ್ದಾನೆ. My name is Mohammad Zayan Ismail. I am studying in Kunil School Muttam in 6th standard. I was almost study 3 years of karate, and I was went district level, state level and international level, and I was won all gold medals. And for supporting everyone like my parents, my school members, etc. all thank you. എൻ്റെ പേര് അബ്ദുൾ റസാഖ് എന്ന്. എൻ്റെ മകനാണിത്, മുഹമ്മദ് സയാൻ ഇസ്മായിൽ. അവന് കുനിൽ സ്കൂളിൽ പഠിക്കുകയാണ്. 6ാം ക്ലാസ്സിലാണ് സ്റ്റഡി ചെയ്യുന്നത്. കുനിൽ സ്കൂൾ മുട്ടത്താണ് പഠിക്കുന്നത്. കരാട്ടെ ഏകദേശം 3 വർഷമായി സ്റ്റഡി ചെയ്യുന്നത്. 3 വർഷം കൊണ്ട് മികച്ച പ്രദർശനമാണ് നൽകുന്നത്. ഏകദേശം ഡിസ്ട്രിക്ട് ലെവലിൽ നിന്ന് തന്നെ മെഡൽ നേടാൻ അവൻ സാധിച്ചിട്ടുണ്ട്. ഡിസ്ട്രിക്ട് ലെവലിൽ ഫസ്റ്റ് നേടിയിട്ടുണ്ട്. പിന്നെ സംസ്ഥാന ലെവലിൽ അവന് സ്വർണ്ണം നേടിയിട്ടുണ്ട്. ദേശീയ ലെവലിൽ അവന് മെഡൽ നേടാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ തൊട്ടടുത്ത് JSK ഇൻ്റർനാഷണൽ ലെവലിൽ തൃശ്ശൂർ നടന്ന മത്സരത്തിൽ 2 വിഭാഗത്തിലും, കട്ട വിഭാഗത്തിലും കുമിറ്റ വിഭാഗത്തിലും സ്വർണ്ണം നേടിക്കൊണ്ട് വിജയിച്ചിട്ടുണ്ട് അവന്. മാത്രമല്ല അവന് ഏകദേശം സ്കൂളും നല്ല സപ്പോർട്ടാണ് ലഭിക്കുന്നത്. പിന്നെ ഡോജോയിൽ നിന്നും നല്ല സപ്പോർട്ടാണ്. ഡോജോ മെമ്പേഴ്സ് നല്ല സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. സ്പെഷ്യലി ഞങ്ങൾ പേരൻസ്, ഞങ്ങൾ കുടുംബക്കാരെല്ലാം മൊത്തത്തിൽ നല്ല സപ്പോർട്ടാണ് നൽകിയത്. നല്ല പെർഫോമൻസാണ് നൽകുന്നത് അവന്. സ്പെഷ്യലി കുനിലിൻ്റെ ചെയർമാന്, അവിടുത്തെ ടീച്ചേഴ്സ് എല്ലാവരും നല്ല സപ്പോർട്ട് നൽകുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ അവന് കുനിലിൽ നല്ലൊരു അവാർഡും കൊടുത്തിട്ടുണ്ടായിരുന്നു കുനിൽ സ്കൂളിൽ നിന്ന്, ബെസ്റ്റ് പെർഫോമൻസ് വന്നിട്ട്. പിന്നെ ചെസ് മത്സരത്തിൽ അവന് കുനിൽ സ്കൂളിൽ ഫൈനലിൽ ഡ്രോ ആയിട്ട് അവിടെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം മൊത്തം ഞങ്ങളുടെ പേരൻസിൻ്റെ നല്ല സപ്പോർട്ടാണ്. ഓന് നല്ല നിലക്ക് കരാട്ടയിലും മറ്റുള്ള എല്ലാ ആക്ടിവിറ്റിയും നല്ല പെർഫോമൻസ് ചെയ്യുന്നുണ്ട്.